ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് വിവോയുടെ ഏറ്റവും പ്രീമിയം മോഡലായിട്ടുള്ള വിവോയുടെ X50 എന്ന് പറയുന്നൊരു മോഡലാണ്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ്ങും ക്യാമറ റിവ്യൂ ആണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളും കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. യെസ്, നമ്മൾ ബോക്സ് അൺബോക്സ് ചെയ്യാണ്. ബോക്സ് അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ ആദ്യമേ തന്നെ നമ്മുടെ ഇതിൽ കാണുന്നത് വിവോ X50 എന്ന് എഴുതിയിട്ടുള്ള ഒരു നൈസായിട്ടുള്ളൊരു ബോക്സാണ്. ഏതായാലും നമുക്ക് ഈ ഫോൺ ജസ്റ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ബോക്സിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നാണ് ജസ്റ്റ് നമ്മൾ നോക്കുന്നത്. ആദ്യം ഇതിനെ നോക്കുമ്പോഴത്തേക്ക് ഒരു ചാർജറാണ്, ഒരു വലിയൊരു ചാർജറാണ് ഇതിനകത്തിരിക്കുക. ഇതിൽ വിവോ ഫ്ലാഷ് ചാർജ് 2.0 എന്നാണ്. അപ്പോൾ ഈ ഒരു ചാർജർ എന്ന് പറയുമ്പോൾ നമുക്ക് 0 to 70% ചാർജ് ചെയ്യാനായിട്ട് 40 മിനിറ്റ് കൊണ്ട് തന്നെ ചാർജ് ചെയ്യാൻ സാധിക്കും. ഇനി കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ഹെഡ്സെറ്റാണ് ഇരിക്കുന്നത്. ഈ ഒരു ഹെഡ്സെറ്റ് 3.5 ജാക്കാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഒരു പ്രീമിയം വിവോയുടെ തന്നെ നല്ലൊരു ഹെഡ്സെറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു ബഡ്സാണ്. ഹെഡ്ഫോണിൽ നമുക്ക് അഡീഷണൽ നോർമൽ ചെറുതും വലുതായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു ടൈപ്പ് സി ഓഡിയോ കൺവെർട്ടറാണ് ഇതിൻ്റെ കൂടെ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി ഇനി ഇതിനകത്ത് ഉള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പൗച്ചാണ്. അപ്പോൾ ഇതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നല്ലൊരു സിൽക്കൺ കേസാണ് തന്നിട്ടുള്ളത്. വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്ത വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കേസ്. പിന്നെ ഒരു വാറൻറ്റി കാർഡ് ഡീറ്റെയിൽസ് അങ്ങനെയുള്ളതാണ് തന്നിട്ടുള്ളത്. പിന്നെ ഒരു സിം എജക്റ്റിംഗ് ടൂൾസും ഇതിൻ്റെ കൂടെ തന്നെ തന്നിട്ടുണ്ട്. പിന്നെ ഈ ഇരിക്കുന്നത് ഇതാണ് ഡാറ്റ കേബിൾ. ഇത് വന്നിട്ട് ടൈപ്പ് സി ആണ് നൽകിയിട്ടുള്ളത്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ചാർജ് ചെയ്യാം. ടൈപ്പ് സി ആണ് ഇപ്പോഴത്തെ എല്ലാ ഫോണിലുള്ളത്. ഈ ഒരു മൊബൈൽ ഫോൺ 2 കളറിലാണ് അവൈലബിൾ. അതായത് ഗ്ലേസി ബ്ലാക്ക്, ഫ്രോസ്റ്റ് ബ്ലൂ എന്ന് പറയുന്ന 2 കളറാണ്. അപ്പോൾ നമ്മളെ കയ്യിലിരിക്കുന്നത് ഫ്രോസ്റ്റ് ബ്ലൂ ആണ് ഇരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബാക്ക് പാനൽ ഡിസൈനിങ് ആണ്. ഇനി ഫോൺ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. .56 AMOLED HDR10+ ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. 1080x2376 റെസൊല്യൂഷനാണ് ഈ ഒരു ഫോണിന് വരുന്നത്. 398 ppi ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മൊബൈൽ ഫോണിന് 90 ഹെർട്സിൻ്റെ ഡിസ്പ്ലേ റീഫ്രഷ് റേറ്റാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സ്മൂത്തായിട്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ യൂസ് ചെയ്യാൻ കഴിയും. അതുപോലെ ഇതിൻ്റെ റാം 8GB റാമാണ്. അതുപോലെ ഇൻറ്റേർണൽ സ്റ്റോറേജ് 128 GB ആണ്. 111 GB നമുക്കിതിൽ യൂസ് ചെയ്യാൻ ലഭിക്കും. അതുപോലെ മറ്റൊരു വെർഷൻ വന്നിട്ട് 256 GB വെർഷനും ഈ ഒരു ഫോൺ അവൈലബിൾ ആണ്. അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫൺ ടച്ച് വോയിസ് വെർഷനാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. 10.5 ആണ്. അതുപോലെ ആൻഡ്രോയിഡ് വെർഷൻ വന്നിട്ട് ലേറ്റസ്റ്റ് വെർഷൻ 10 തന്നെയാണ് ഈ ഒരു മൊബൈൽ ഫോണിന് നൽകിയിട്ടുള്ളത്. ഇനി ഫിംഗർ പ്രിൻ്റ് ആൻഡ് ഫേസ് അൺലോക്ക് ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ജസ്റ്റ് ഫിംഗർ പ്രിൻ്റ് നമുക്ക് നോക്കാം. ജസ്റ്റ് സ്ക്രീനിൽ ടാപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഫിംഗർ അൺലോക്ക് ആവുന്നുണ്ട്. അതായത് നമ്മൾ സ്ക്രീനിൽ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഫിംഗർ പ്രിൻ്റ് അൺലോക്ക് ആവുന്നുണ്ട്. ഇനി ഈ ഒരു ഫോണിൻ്റെ ഫേസ് അൺലോക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇതിൻ്റെ ഫേസ് അൺലോക്ക് ആവുന്നുണ്ട്. 1 സെക്കൻഡ് പോലും എടുക്കുന്നില്ല. വളരെ ഫേസ് നമ്മൾ കാണിക്കുന്ന സമയത്ത് തന്നെ വളരെ ഫാസ്റ്റായിട്ട് അപ്പോൾ തന്നെ ഇതിൻ്റെ ഫേസ് അൺലോക്ക് ആവുന്നുണ്ട്. ഇനി ഇതിൻ്റെ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ക്യാമറ പാർട്ടാണ് നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ മെയിൻ ക്യാമറ വന്നിട്ട് 48 മെഗാ പിക്സലാണ് ഇതിൽ ക്യാമറ വരുന്നത്. പ്ലസ് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൂടെ ആണ് വരുന്നത്. 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ, 13 മെഗാ പിക്സലിൻ്റെ ഒരു 15mm പോർട്രേറ്റ് ലെൻസാണ്. അതുപോലെ ഒരു 5 മെഗാ പിക്സലിൻ്റെ ഒരു മാക്രോ ലെൻസും ഇതിൽ വരുന്നുണ്ട്. ഇനി ഇതിലെടുത്ത കുറച്ച് ഫോട്ടോസും വീഡിയോസാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോണിൽ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് 2x ഒപ്റ്റിക്കൽ സൂം അവൈലബിൾ ആണ്. അത് കഴിഞ്ഞാൽ 20x ഡിജിറ്റൽ സൂം വരെ നമുക്ക് സൂം ചെയ്ത് ഫോട്ടോഗ്രാഫിക്ക് എടുക്കാൻ ഇതുവഴി സാധിക്കും.
ഈ ഒരു ഫോൺ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഷോറൂമിൽ വിവോയുടെ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മൊബൈൽ ഫോൺ വാങ്ങാവുന്നതാണ്. അപ്പം നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൊബൈൽ ഷോറൂം അങ്ങനെയുള്ള ഡീറ്റെയിൽസ്, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ തുടർന്ന് അറിയുവാനായിട്ട് ഞാനൊരു കോൺടാക്റ്റ് നമ്പർ ഇവിടെ നൽകിയേക്കാം. അപ്പോൾ നിങ്ങൾ അതിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങൾക്കും നിങ്ങൾക്കതിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നതിന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ ഇത്രയും നേരം കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. താങ്ക് യു.